പ്രൈസ് ദ ലോർഡ്. ദൈവ തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. ഒരു പുതിയ ദിവസം കൂടെ ദൈവം നമുക്ക് ദാനം ചെയ്തല്ലോ. എന്നെ ശ്രവിക്കുന്ന എൻ്റെ ചർച്ചിലുള്ള ഏറ്റവും വാത്സല്യമുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ശ്രവിക്കുന്ന മറ്റുള്ളവരെ, ഇത് ഫോർവേഡ് ചെയ്ത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള വന്ദനം പറയുന്നു. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആ ചെറിയ ചിന്തയിലേക്ക് വളരെ വേഗം കിടക്കാം. മത്തായി സുവിശേഷം 6-ാമത്തെ അധ്യായം 31 തുടങ്ങിയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യം എന്ന് അറിയുന്നുവല്ലോ. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. എന്നെ ചിന്തിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ആകുല ചിന്തയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, യേശു കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിലെ ഭാഗങ്ങളാണ് മത്തായി സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളാണ്. അതിനു മുമ്പ് ആകാശത്തിലെ പറവകളെ നോക്കുകയും വയലിലെ താമരയെ നോക്കുകയും പുൽച്ചെടിയെക്കുറിച്ച് പറയുന്നത് എന്നിട്ട് പറയുന്ന ഒരു ഭാഗം, രണ്ട് വിഭാഗം ജനങ്ങളുണ്ട് അവിടെ. എന്ത് തിന്നും, എന്തുടുക്കും, എന്തു കുടിക്കും എന്ന് വിചാരപ്പെടരുത്, ഇവയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. അതൊരു ചിന്താതീതമാണ്. ജാതികളാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ ജാതികളല്ലാത്ത ഒരു ഗ്രൂപ്പാണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുന്നത്. ഇന്നൊന്ന് മനസ്സിലായോ? ഇവയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. അപ്പം ജാതികളല്ലാത്ത ഒരു ഗ്രൂപ്പിനെ അവിടെ പറയുന്നുണ്ട്, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ചോദിക്കുന്നതിന് മുമ്പേ ഇതൊക്കെയും ആവശ്യമെന്ന് അറിയുന്നു എന്ന് പറഞ്ഞാൽ, ജാതികൾ എന്നൊരു വിഭാഗവും ദൈവമക്കൾ എന്ന രണ്ടാമത്തെ വിഭാഗവും ഇതിനകത്തുണ്ട്. ഇപ്പോൾ എന്നെ ശ്രവിക്കുന്ന, എന്നെ കേൾക്കുന്ന നിങ്ങൾ, ഈ ഈ നമ്മൾ ഓരോരുത്തരും ഇതിനകത്ത് ചിന്തയും ആകുലവുമാണ്. ഞാൻ എന്ത് ചെയ്യും? എന്നെ കാണാൻ ആരുമില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല, എനിക്ക് വിലയിടാൻ ആരുമില്ല, എൻ്റെ വേദന അറിയാൻ ആരുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒന്നാമത്തെ വിഭാഗത്തില്ല. ഇവയൊക്കെയും ജാതികൾ ചിന്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്രത്യേക എന്താകും, ഇത് കഴിഞ്ഞാൽ ജോലിയുടെ കാര്യം, പ്രശ്നം, ഇങ്ങനെ ബുദ്ധിമുട്ട, തലമുറ ഇങ്ങനെ, ഓരോ ടെൻഷൻ, ഒരു ടെൻഷൻ മാറി ഒരു ടെൻഷൻ, ഇതിങ്ങനെ ഹൃദയം, ഇതില്ല എന്നല്ല പറയും. ഇതുണ്ട്, കലങ്ങിക്കൊണ്ടേ ഹൃദയം ഇരിക്കരുത്. കലങ്ങി അത് മാറി ദൈവത്തിൽ ആശ്രയിക്കണം. അപ്പോൾ ഇങ്ങനെ അങ്ങനെ ആ ചിന്താകുലം ഇന്നും എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സംശയമില്ല, യു ആർ ഇൻ ദ ഫസ്റ്റ് ഗ്രൂപ്പ്. നിങ്ങൾ ആ ഒന്നാമത്തെ ഗ്രൂപ്പിലാണ്. പക്ഷേ ഇത് എപ്പോഴും അലട്ടുന്നില്ല എങ്കിൽ, ഇത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ചിന്തയുണ്ട്, ദൈവമായ സ്വർഗസ്സനായ പിതാവ് ഇതൊക്കെ അറിയുന്നുണ്ട്, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും എന്നാണെങ്കിൽ യു ആർ ഇൻ ദ സെക്കൻഡ് ഗ്രൂപ്പ്. നിങ്ങൾ രണ്ടാമത്തെ ഗ്രൂപ്പിലാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് ഏതാ? ഇവയൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് ചോദിക്കുന്നതിന് മുമ്പേ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. ഇതാണ് രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊരു ദൗത്യമുണ്ട്, നേരെ ചെല്ലുക, മുമ്പേ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം ഇതിൻ്റെ ബാക്കിലിങ്ങ് വന്നോളും. ഒരു ഒരു ഒരപ്പച്ചൻ ഒന്നാം ക്ലാസ്സിൽ ഒരു കൊച്ചിനെ വിട്ടാൽ ആ അപ്പൻ അറിയാം ഇവന് സ്ലേറ്റും പെൻസിലും ആവശ്യമാണെന്ന് അവനറിയാം. ആ അപ്പൻ അറിയാം ഈ ചെറുക്കന് അത് ആവശ്യമുണ്ടെന്ന്. പക്ഷേ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് സ്ലേറ്റും കല്ല് പെൻസിലും അല്ല ആവശ്യം, അവൻ്റെ ബുക്ക് വേറെയാണെന്ന് അറിയാം. IT പഠിക്കുന്ന വിട്ടിരിക്കുന്ന ഒരുത്തിന് അവന് ലാപ്ടോപ്പ് ആവശ്യമെന്ന് അവൻ്റെ അപ്പച്ചൻ അറിയാം. അപ്പോൾ പിന്നെ ഈ അപ്പച്ചൻ ചിലപ്പം മിണ്ടാതിരിക്കും. അപ്പച്ചൻ്റെ അടുത്ത് ഇന്നു പറയണം, ഇന്ന ഇന്ന പോലെ കുറച്ച് ആവശ്യങ്ങളുണ്ടെന്ന് പറയാം. അപ്പച്ചനപ്പം ഈ 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചി എന്നിട്ട് പറയാം, അപ്പച്ച എനിക്കൊരു ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞാൽ മേടിച്ചു കൊടുക്കത്തില്ല. സാധാരണ അപ്പന്മാർ മേടിച്ചു കൊടുക്കത്തില്ല. പക്ഷേ ഇത് ഡിഗ്രി കഴിഞ്ഞ്, +2 കഴിഞ്ഞ്, IT എടുത്ത്, ഐ ടിക്ക് വിട്ടിരിക്കുന്ന ഒരു പയ്യനാണ് അവൻ. എന്ത്, അപ്പച്ച എനിക്കൊരു ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞാൽ അപ്പച്ചൻ ചോദിക്കത്തില്ല, അത് എന്തിനാണെന്ന്. പപ്പ വേണമെന്ന് പറഞ്ഞാൽ ചോദിക്കത്തില്ല. ആ പപ്പയ്ക്ക് അറിയാം ഇവന് ലാപ്ടോപ്പ് ആവശ്യമാണെന്ന്. സ്വർഗസ്ഥനായ പിതാവ് ചോദിക്കുന്നതിന് മുമ്പേ ഇവയൊക്കെയും ആവശ്യമാണെന്നറിയാം. അപ്പച്ചനാണെന്നുള്ള ബോധ്യം, പപ്പയാണെന്നുള്ള ബോധ്യം, ഡാഡി ആണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ നമുക്കൊരു വില ഡാഡി ഇട്ടിട്ടുണ്ടോ? 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന
ഇളയ മോൻ എന്ത് ആവശ്യമുണ്ടെന്നും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന നടുക്കത്തവൻ എന്ത് ആവശ്യമുണ്ടെന്നും ഐ ഐ ടി പഠിക്കുന്ന പ്രൊഫഷണലായിട്ട് പഠിക്കുന്ന അവൻ എത്ര രൂപയുടെ ആവശ്യമുണ്ടെന്നും അവൻ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടെന്നും അറിയാവുന്ന ഒരപ്പച്ചനെയാണ് നമ്മൾ സേവിക്കുന്നത്. നമ്മൾ എന്ത് ആവശ്യം ഇന്നുണ്ടെന്നും നമ്മുടെ തലമുറയുടെ ആവശ്യം എന്താണെന്നും കുടുംബത്തിൻ്റെ ആവശ്യം എന്താണെന്നും വിലയിട്ടറിയാവുന്ന ഇവരോരോരുത്തർക്കും 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ വിലയിട്ടിട്ടുണ്ട്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന അതിൻ്റെ വിലയിട്ടിട്ടുണ്ട്, ഐ ടിക്ക് പഠിക്കുന്നവൻ്റെ 21 വയസ്സുള്ളവൻ്റെ അവൻ്റെ വിലയിട്ടിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ വിലയിട്ടിട്ടുള്ള അപ്പച്ചൻ്റെ അടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ വായിച്ചിട്ടുണ്ട് ഒരിക്കലേ, ഒരു ഒരു കൊച്ചൻ ഒരു കൊച്ചെ അവൻ അപ്പനോട് ചോദിച്ചു, അപ്പ നമ്മുടെ എൻ്റെ വില എന്താ, നമ്മുടെ വില എന്താ, എങ്ങനെ അറിയും, നമ്മുടെ മൂല്യം എന്താന്ന് ചോദിച്ചു. മൂല്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ, ഇപ്പം നമ്മൾക്കറിയാം നമ്മുടെ രൂപയുടെ മൂല്യം എന്ന് പറയുന്നത് ഇന്ന് കേട്ട് 76 രൂപയാണ് ആണ് എഗൻസ്റ്റ് ഡോളർ എന്ന് പറയുന്നത്. അപ്പോൾ അത് മൂല്യം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ മൂല്യം എന്താ, ഈ കൊച്ചു അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ച നമ്മുടെ മൂല്യം എന്താ. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ഈ പപ്പ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, അതെന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഒരു കല്ലെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇതുകൊണ്ട് ആ പച്ചക്കറി വിൽക്കുന്ന കടയുണ്ടല്ലോ, അക്വേറിയ ഫിഷ് അക്വേറിയ ഒക്കെ വിൽക്കുന്ന കടയുണ്ടല്ലോ, അവിടെ കൊണ്ട് കൊടുക്കണം. അവിടെ കൊണ്ട് കൊടുത്തിട്ട് അത് വിൽക്കാനാണെന്ന് പറയണം. അപ്പോൾ അവർ എത്ര രൂപയ്ക്കാണ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ നീ വില പറയണ്ട, 2 വിരലുകളൊന്ന് ഉയർത്തി കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, ഇയാൾ ഇവൻ പോയി അപ്പം പറഞ്ഞതുപോലെ കേട്ടു, ആ കല്ല് കൊണ്ട് കാണിച്ചിട്ട് പറഞ്ഞു, ഈ കല്ല് ഞാനിവിടെ വിൽക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അവർ ചോദിച്ചു, നല്ല മനോഹരമായ കല്ല്, ഇത് അക്വിറത്തി വെക്കാൻ കൊള്ളാം, ഇത് കണ്ട അപ്പം തന്നെ ആൾക്കാർ ഒന്ന് മേടിച്ചുകൊണ്ട് പോകും, ഇതിൻ്റെ വില എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ അവന് 2 വിരൽ ഉയർത്തി കാണിച്ചു. അപ്പം പറഞ്ഞു, ഓക്കെ നിനക്ക് 20 രൂപയാണ് വില വേണ്ടി, 20 രൂപ, ഞാൻ 20 രൂപയാണല്ലേ, 20 രൂപ ഇപ്പം തന്നെ ഞാൻ തന്നേക്കാം. ഞാൻ അപ്പം അവൻ പറഞ്ഞു, ഞാൻ അച്ഛനോട് പോയി ചോദിച്ചിട്ട് പറ്റാന്ന് പറഞ്ഞ് അവൻ ഇറങ്ങി വന്നു. അച്ഛനോട് പറഞ്ഞു, അച്ഛാ അവർ 20 രൂപ തരാമെന്ന് പറഞ്ഞ് കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ അപ്പച്ചൻ പറഞ്ഞു, മോനെ അവിടെ നീ കൊടുക്കണ്ട, ഞാൻ വേറൊരു കട കാണിച്ചു തരാം. ഇവിടുന്ന് ബസ് കയറി കുറച്ച് ദൂരം ഇറങ്ങി അവിടെ ഒരു കടയുണ്ട്. അവിടെ ഒരു കടയല്ല, അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൻ്റെ ഗേറ്റിൽ ഒരാൾ ഇരിപ്പുണ്ട്, അവിടെ സാധനങ്ങളൊക്കെ എടുക്കും എന്നും പറഞ്ഞ് ആ മ്യൂസിയത്തിലേക്ക് സാധനങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ നീ കല്ല് കാണിച്ചിട്ട് അതിൻ്റെ അത് എടുക്കാമെന്ന് ചോദിക്കണം, പഴയ പോലെ തന്നെ വിരലേ നീ 2 വിരലേ കാണിക്കാവുള്ളൂ. ഈ കൊച്ചൻ അതുപോലെ തന്നെ ചെയ്തു. അവൻ അവിടെ ചെന്നു, മ്യൂസിയത്തിൻ്റെ വാതൊക്കെ ചെന്ന് ഈ കല്ല് കൊണ്ട് കാണിച്ചിട്ട് അയാളോട് പറഞ്ഞു, ഈ കല്ല് ഞാൻ വിൽക്കാൻ കൊണ്ടുവന്ന അച്ഛൻ തന്നു വിട്ടതാണ്, വിൽക്കാൻ കൊണ്ടുവന്നതാണ്, ഇതിനെന്താ ഇതിന് ഇവിടെ എടുക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, നല്ല മനോഹരമായ കല്ലാണ്, നീ എൻ്റെ മ്യൂസിയത്തിൽ വെക്കാൻ കൊള്ളാം, ഇതിനെന്താ നീ വില ഇടുന്നതെന്ന് ചോദിച്ചു. പഴയ പോലെ തന്നെ അവൻ 2 വിരൽ ഉയർത്തി കാണിച്ചു. ഉടനെ തന്നെ ആ മനുഷ്യൻ പറഞ്ഞു, ഓ 2000 രൂപയാണോ നീ ഇതിന് ചോദിക്കുന്നത്, 2000 രൂപ കുഴപ്പമില്ല, അതിനുള്ള മൂല്യം ഇതിനുണ്ട്, ഞാൻ തന്നേക്കാമെന്ന് പറഞ്ഞു, 2000 രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് ഭയങ്കര സന്തോഷമായി, 20 രൂപ പറഞ്ഞ സാധനത്തിന് 2000 പറഞ്ഞു. അവൻ ഓടി അച്ഛൻ്റെ അടുത്ത് പോകുന്നു, അപ്പച്ചാ അത് 2000 രൂപ പറഞ്ഞു, ഞാൻ അപ്പച്ച ഞാൻ അത് അവിടെ കൊടുത്തേക്കട്ടെ. അപ്പച്ചൻ പറഞ്ഞു, നിൽക്കി നിൽക്കി നീ കൊടുക്കാൻ വരട്ടെ, ഇനി ഒരു സ്ഥലത്തൂടെ നിനക്ക് പോകാനുണ്ട്, നീ പട്ടണത്തിൽ പോകണം, അവിടെ ഒരു കടയുണ്ട്, അവിടെ ഇനി ഒരു കടയുണ്ട്, അവിടെ ഇങ്ങനെ അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഞാൻ തന്നു വിട്ടാന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് നീ ഇത് കാണിച്ചിട്ട് ഇതെന്ത് വിലയാണെന്ന് അതിൻ്റെ പഴയ പോലെ തന്നെ വിലയെന്ന് ചോദിക്കുമ്പോൾ നീ വേറെ ഉയർത്തി കാണിക്കണം. ഇവൻ അതുപോലെ തന്നെ ചെയ്തു. ഇവൻ ഇവിടെ അവിടെ നിന്ന് ഓടിപ്പോയി പട്ടണത്തിൽ ഇറങ്ങി, അവിടെ ഒരു രത്നവ്യാപാരിയുടെ ജ്യുവലറി ആയിരുന്നു, അവിടെ കൊണ്ട് ഈ കല്ല് കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, ഈ കല്ല് അച്ഛൻ തന്നുവിട്ടതാണ്, വിൽക്കാൻ തന്നിരിക്കുക, ഇതിന് എന്ത് വിലയാണെന്ന് ചോദിച്ചു. ഉടനെ തന്നെ ആ കല്ല് ആ ടേബിളിൽ നിന്ന് ആ ടേബിളിൽ വെച്ചിരുന്ന ആ കല്ല് ആ ടേബിളിൽ നിന്ന് പെട്ടെന്ന് തന്നെ അയാളൊരു വെൽവെറ്റ് എടുത്ത് വെൽവെറ്റിനകത്ത് വളരെ ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, ഇതിനെന്താ വില എന്ന് ചോദിച്ചു. വില ചോദിച്ചപ്പം പഴയ പോലെ തന്നെ അവൻ 2 വിരൽ ഉയർത്തി കാണിച്ചു. ഉടനെ തന്നെ ഇദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ വില 2 ലക്ഷം രൂപയാണ്, തീർച്ചയായിട്ടും അത്രയും വില ഇതിന് മതിക്കും, ഇത് വിലയേറിയ പേളാണ്, മുത്താണ്, പവിഴപ്പുറ്റി മാത്രം കാണുന്നതാണ്, നീ നിൻ്റെ തരാൻ പറ്റത്തില്ല, നീ ഇത് സൂക്ഷിക്കത്തുമില്ല, നീ പോയി അച്ഛനെ വിളിച്ചുകൊണ്ട് പോവാ, അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് വില ഉറപ്പിച്ച് അച്ഛൻ്റെ ഞാൻ പൈസ കൊടുക്കാം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് അത് മാത്രമല്ല, അവനോ വഴക്ക് പറഞ്ഞിട്ട് പറഞ്ഞു, നീ ഈ ഇതുപോലെ വിലയേറിയൊരു കല്ല് നീ ചുമ്മാ ഇങ്ങനെ കൊണ്ടുനടക്കരുത്, അയാൾ അത് വെൽവെറ്റിനകത്ത് മനോഹരമായിട്ട് പൊതിഞ്ഞ് തട്ടും മുട്ടും ഇതിനകത്ത് സ്ക്രാച്ച് വീഴാതെ പോലെ പൊതിഞ്ഞിട്ട് മനോഹരമായി പാക്ക് ചെയ്തിട്ട് പറഞ്ഞു, നീ ഇത് സൂക്ഷിക്കാതെ കൊണ്ടുനടന്ന് കളയല്ല്, ഇതിൻ്റെ മൂല്യം നിനക്കറിയത്തില്ല, അതാ നീ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതെന്ന് പറഞ്ഞു. ഇവൻ അത്ഭുതപ്പെട്ടു പോയി, ഇവൻ ഓടി വന്ന് അപ്പച്ചനോട് പറഞ്ഞിട്ട് പറഞ്ഞു, അപ്പച്ച അതിന് 2 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അപ്പച്ചൻ പറഞ്ഞു, മോനെ ഈ കല്ലിൻ്റെ ആ യഥാർത്ഥ ഈ കല്ലിനെ അറിയാവുന്ന കല്ലുപയോഗിക്കുന്ന കല്ല് വെട്ടിയെടുക്കുന്ന പവിഴപ്പുറ്റി പോയി കല്ലെടുക്കുന്ന യഥാർത്ഥയാളുടെ അടുത്ത് ഇപ്പോഴാണ് ഈ കല്ലും കൊണ്ട് ചെന്ന് അയാളാണ് യഥാർത്ഥ വിലയിട്ടിരിക്കുന്നത്.
അയാളാണ് ഇപ്പോൾ യഥാർത്ഥ മറ്റേ ആളുകൾ ഈ കല്ല് കണ്ടിട്ട് സാധാരണ കല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. പക്ഷെ ഇയാൾ ഈ കല്ലിൻ്റെ യഥാർത്ഥ വിലയിട്ടിരിക്കുന്നയാളാണ്. ഇന്ന് എന്നെ കേൾക്ക് ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഈ മെസ്സേജ് കേൾക്കുന്ന സമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തള്ളപ്പെട്ടവരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ മുൻപിൽ നിങ്ങളൊരു യുണീക്ക് പേഴ്സണാലിറ്റിയാണ്. നിങ്ങളൊരു യുണീക്ക് അതുല്യമായ ഒരു നിങ്ങളെ പോലെ മറ്റൊരാളെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല. നിങ്ങളുടെ കഴിവ് പോലെ മറ്റൊരാളുടെ കഴിവ് ദൈവം ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എന്താ നിങ്ങളുടെ സങ്കടം? നിങ്ങളുടെ സഹോദരന്മാർ, സിംബ്ലിങ്സ് നിങ്ങളെ തള്ളിക്കളയുന്നോ? നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് വില തരുന്നില്ലേ? ഭാര്യ വില തരുന്നില്ലേ? കുടുംബത്തിൽ നിങ്ങൾക്ക് വില തരുന്നില്ലേ? നിങ്ങളുടെ സഭയിൽ നിങ്ങൾക്ക് വില തരുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾക്ക് വില തരുന്നില്ലേ? നിങ്ങൾ വിട്ടേക്ക്. നിങ്ങളെ അറിയുന്ന ഒരുവൻ, പിണ്ടാകാരമായിരുന്നപ്പോൾ നമ്മെ അറിയുന്ന ഒരുവൻ, അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ അറിയുന്ന ഒരുവൻ, ഉലക സ്ഥാപനത്തിന് മുൻപേ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന ഒരുവൻ, അവൻ പറയുകയാണ്, നിന്നെ എനിക്കറിയാം, നീ എനിക്ക് വിലയേറിയവനാകുന്നു, അവൻ്റെ കയ്യിലിരിക്കുന്ന ഉള്ളം കയ്യിലിരിക്കുന്ന മുത്താകുന്നു നീ. അങ്ങനെ ഒരു മുത്താണെങ്കിൽ ദൈവ ഇതിലേ നീ വിഷമിക്കേണ്ട. ഒന്നാമത്തെ വിഭാഗം ജാതികൾ എന്ന് പറയുന്ന ഒന്നാമത്തേതിൽ നിന്ന് അതിൽ നിന്ന് മാറിയിട്ട് ദൈവ പൈതൽ എന്ന് പറയുന്ന ആ രണ്ടാമത്തെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകനായിട്ട് മകളായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നിനക്ക് തമ്പുരാനിട്ടിരിക്കുന്ന വില ഈ ലോകത്തെക്കാളും വലിയൊരു വിലയാ. ഈ സർവ്വലോകത്തെക്കാളും വലിയൊരു വിലയാണ് ഈ ആത്മാവിന് ദൈവം തമ്പുരാനിട്ടിരിക്കുന്നത്. ലോകം നിനക്ക് വില തന്നില്ലേ? ഈവൻ നിന്റെ പാസ്റ്റ് വില തന്നില്ലേ? നിന്റെ പ്രീസ്റ്റ് വില തന്നില്ലേ? അത് വിട്ടേക്ക്. തമ്പുരാനൊരു വില നിനക്ക് തരുന്നുണ്ട്. മനസ്സിലാക്കേണ്ടിയവർ നിന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർത്ത് കരയുന്ന സമയം നീ അത് വൃഥാവാക്കി കളയേണ്ട. നിന്നെ അറിയുന്ന ഒരുവൻ, നിന്നെ നീയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരുവൻ, ആരെങ്കിലും നിന്റെ വാക്കിനോ നിനക്കോ വില തരുന്നില്ലെങ്കിൽ മനസ്സിലാക്കിക്കോണം, നീ വിലയേറിയ മുത്താകുന്ന നീ പച്ചക്കറിക്കാരൻ്റെ അടുത്താണ് ചെന്നിരിക്കുന്നത്. അവൻ അറിയത്തില്ല നിന്റെ വില എന്താണെന്ന്. അല്ലെങ്കിൽ നീ മ്യൂസിയത്തിലാണ് ചെന്നിരിക്കുന്നത്, എനക്കറിയത്തില്ല. ഈ രത്ന വ്യാപാരിക്ക് രത്നത്തിൻ്റെ വില അറിയത്തുള്ളൂ. ആത്മാവിനെ നിർമ്മിച്ചവൻ, ആത്മാവിനെ സൃഷ്ടിച്ചവൻ, ആ ജീവശ്വാസം മൂക്കിലേക്ക് ഊതിയവനെ, അവനെ നിന്റെ വില അറിയത്തുള്ളൂ. ഇന്നലെ ജാതികളുടെ കൂടെ നിന്ന് മാറ്റി സ്വർഗസ്ഥനായ പിതാവും നമ്മെ അറിയുകയാ. പിന്നെ ഈ പ്രാർത്ഥനയെല്ലാം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം, അയ്യോ എൻ്റെ കാര്യം അല്ല, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ഈ ലോകത്തിന് വേണ്ടി ഒന്ന് മധ്യസ്ഥതയാണയ്ക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മധ്യസ്ഥതയാണയ്ക്ക്, നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി മധ്യസ്ഥതയാണയ്ക്ക്. ദൈവം തമ്പുരാൻ നമ്മളെ അറിയുകയാ, ദൈവം തമ്പുരാൻ നമ്മളെ അറിയുകയാ, നമ്മളെ ഓർക്കുകയാ, നമ്മളെ അറിയാം അവന്. അവനാ നമ്മുടെ സൃഷ്ടിതാവ്, അവനാ നമ്മളെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വാക്യത്തിൻ്റെ ഈ അധ്യായത്തിൻ്റെ ആ ആ 30-25 വാക്യം തൊട്ട് വായിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ ആകാശത്തിലെ പറവകളെ നോക്ക്, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയെ കൂട്ടിവെക്കുന്നില്ല, വയലിലെ താമരയെ നോക്ക്, ശലോമോൻ പോലും അത്രയും വന്നിട്ടില്ല. ഇന്ന് കണ്ട് നാളെ ഉണങ്ങിപ്പോകുന്ന പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നു, അലങ്കരിക്കുന്നു എങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം. ഇച്ചിരൂടെ കൂട്ടി പറഞ്ഞാൽ ഈ വകയൊക്കെയും അടുത്ത വാക്യം ജാതികൾ അന്വേഷിക്കുക, എന്തു തിന്നും എന്തു ും ഈ കാര്യങ്ങൾ ഇതൊക്കെ ജാതികൾ അന്വേഷിക്കുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവോ, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ, നീ ദൈവത്തിൻ്റെ മോനാണ് മോളാണെങ്കിൽ, ഇന്ന് പകലിൽ നമ്മുടെ ചിന്ത മാറട്ടെ. നമ്മുടെ വിലയറിയാവുന്ന, നമ്മുടെ വില ഉള്ളതുപോലെ അറിയാവുന്ന തമ്പുരാനൊരു വിലയിട്ടിട്ടുണ്ട്. ലോകമിടുന്ന വിലയല്ല, നിന്റെ കണ്ണുനീരിൻ്റെ വിലയറിയാവുന്ന, വേദനയുടെ വിലയറിയാവുന്ന ആ ദൈവം നമുക്ക് വേണ്ടി ഒരു വിലയിട്ടിട്ടുണ്ട്. പ്രൈസ് ടു ജീസസ്, പ്രൈസ് ടു ജീസസ്. ആ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കാം, ബാക്കിയെല്ലാം നമ്മുടെ പുറകെ വന്നുകൊള്ളു. ബാക്കി എന്താ, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, നമ്മുടെ വേദനപ്പെടുന്ന ചിന്തിക്കുന്ന സകല കാര്യത്തിനും നമ്മൾ മകനായിട്ട് ദൈവസന്നിധിയിലേക്ക്, മകളായിട്ട് ഒരു ദൈവവൈദ്യായിട്ട് ദൈവകരങ്ങളിലേക്ക് കൊടുത്താട്ടെ. കൊടുത്താൽ ബാക്കിയെല്ലാം നമ്മുടെ പിന്നാലെ നമ്മളെ അനുഗമിക്കുക, ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, ഇന്ന് ഈ പ്രഭാതത്തിലെ ഈ ദിവസത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ദൈവപാദപീഠത്തിലേക്ക് കടന്നു വരികയാ. യേശുനാഥ, ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ വിലയറിയാതെ ഞങ്ങൾക്ക് ആവശ്യമായ ഒരു പരിഗണന തരുന്നില്ലല്ലോ, ഞങ്ങൾക്ക് ആവശ്യമായ ഒരു വില കിട്ടുന്നില്ലല്ലോ, ഞങ്ങളെ നിന്ദിക്കുന്നല്ലോ, പരിഹസിക്കുന്നല്ലോ എന്നോർത്തിട്ടുള്ളവരാണ്.
കുടുംബത്തിൽ നിന്ന് ചാർച്ചക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് വിലയിടേണ്ടി വരും മാറ്റി നിർത്തിയല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടവരാണ്. എന്നാൽ ഇന്ന് ഇന്ന് ഈ ദൈവവചന കേൾവിക്ക് മുമ്പേ ദൈവവചനത്തിന് മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾക്ക് വിലയിടുന്ന ഒരുവനുണ്ടെന്ന്. ഞങ്ങൾക്ക് ഞങ്ങളെ അറിയാവുന്ന ഒരുവൻ, ഞങ്ങൾക്ക് ആ ഈ സർവ്വലോകത്തെക്കാളും വിലയിട്ട് വെച്ചിരിക്കുന്ന ഒരുവൻ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് ഒന്നാമത്തെ വിഭാഗത്തിൽ നിന്നും മാറി ദൈവപൈതൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അതെ അപ്പാ പിതാവേ എന്ന് വിളിക്കാനുള്ള ആ ആത്മാവിനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്തരംഗത്തിൽ തന്നിരിക്കിയാൽ ധൈര്യത്തോടെ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പപ്പ, ഞങ്ങളുടെ ഡാഡി, ഞങ്ങളുടെ അപ്പച്ച, അങ്ങേ ഈ ഈ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് വിളിക്കുകയാ. അപ്പച്ചാ, ഞങ്ങളെ കാണണമേ, പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. ഇന്ന് ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഈ മെസ്സേജ് കേൾക്കുന്ന സമയത്ത് പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ വിലയുള്ളവരാണെന്ന് ലോകം ഞങ്ങളെ തള്ളിയാലും കർത്താവേ മാനിക്കപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് ഞങ്ങൾക്ക് മാന്യത കിട്ടിയില്ലെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ അതുല്യരാണെന്ന്, ഞങ്ങൾ യുണീക്ക് പേഴ്സണാലിറ്റി ആണെന്ന് ഇന്ന് പകലിൽ ഒരു പ്രാവശ്യം കൂടെ, ഈ ദിവസത്തിൽ ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു, ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ഇവിടുന്ന് കേൾക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന, എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്ന സകലവരെയും അവിടുത്തെ അഭിഷിക്തനാകുന്ന ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹല്ലേലൂയ, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കാൻ ഈ ഇതിന് ഈ വചന സന്ദേശത്തിന് ചെവി കൊടുത്ത അങ്ങോട്ട് അങ്ങയുടെ മക്കളെ കർത്താവ് സ്വർഗം അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ബാക്കിയെല്ലാം ഇതൊക്കെയും അവരുടെ പിന്നാലെ അനുഗമിക്കട്ടെ കർത്താവേ. അവരുടെ ഭാരപ്പെടുന്ന ചിന്താഭാരങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ, അത് മുഴുവൻ അവരെ അനുഗമിക്കട്ടെ കർത്താവേ. ഇതൊക്കെയും അവർക്ക് കിട്ടുമെന്നുള്ള വാഗ്ദത്തം ആ കുടുംബങ്ങളിൽ, ആ വ്യക്തികളിൽ സംഭവിക്കട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി പറയുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് ഈ സമയത്ത് കാണാമെന്ന് പറയുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. താങ്ക് യു സോ മച്ച്. ഗോഡ് ബ്ലെസ് യു ഓൾ.